നമസ്കാരം. 46 വയസ്സുള്ള ഒരു സ്ത്രീയുടെ സംശയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡോക്ടറുമായി ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ നമസ്കാരം. നമസ്കാരം. ഡോക്ടർ, ഇവർക്ക് മാസമുറ നിന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ലൈംഗിക ബന്ധത്തിൽ വല്ലാതെ വേദന അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ 46 വയസ്സുമായി. എന്തുകൊണ്ടാണ് ഈ വേദന ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതാണ്, മാസമുറ നിന്നതുകൊണ്ടാണോ എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ചോദ്യം. ഇനി എന്താണ് ചെയ്യാനാവുക? അതായത് ഭർത്താവിന് ലൈംഗിക ബന്ധത്തിൽ താല്പര്യമുണ്ട്, അപ്പം ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നും അവർക്കറിയേണ്ടതുണ്ട്. മെനോപോസ് അല്ലെങ്കിൽ ഇതുവരെ ക്രമമായി നടന്നുകൊണ്ടിരുന്ന ആർത്തവത്തിൻ്റെ വിരാമം. ആർത്തവ വിരാമം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയുടെ ശരീരത്തിനുള്ളിൽ അനവധി ഹോർമോണൽ ചേഞ്ചുകൾ ഉണ്ടാകുന്നുണ്ട്. ശരീരത്തിലുള്ള സ്ത്രൈണ ഹോർമോണുകളിൽ മാറ്റം വരുന്നു. ആർത്തവം നിലയ്ക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യുൽപാദന ശേഷി നിലയ്ക്കുന്നു. അതോടൊപ്പം അവിടെ നിന്ന് വരുന്ന ഹോർമോണുകളുടെ ഉൽപ്പാദനം, അതുമായിട്ട് ബന്ധപ്പെട്ടതുള്ളതെല്ലാം നിലയ്ക്കുന്നു. അങ്ങനെ നിലയ്ക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിന് ചൂടനുഭവപ്പെടുക, പിന്നെ വെജൈനൽ ഡ്രൈനസ്, യോനിയിൽ വരൾച്ച അനുഭവപ്പെടുക തുടങ്ങിയ പല പ്രശ്നങ്ങളും സംഭവിക്കാറുണ്ട്. ഒപ്പം ലൈംഗിക കാര്യങ്ങളിൽ ആഗ്രഹം കുറയാം, വേദനയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാം. മാത്രമല്ല, ചിലപ്പോൾ ചില വ്യക്തികളിൽ ഈ ഒരു സമയത്ത് എൻഡോമെട്രിയോസിസ് പോലുള്ള ചില രോഗങ്ങൾ, അതായത് ഗർഭപാത്രത്തിനകത്ത് പറ്റിപ്പിടിച്ച് വളരുന്ന മുഴകൾ, ഇങ്ങനെയുള്ള പല ഗൈനക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള ചില രോഗങ്ങൾ വരുമ്പോൾ വേദനയ്ക്കത് കാരണമാകാം. പ്രധാനമായിട്ടും ഇതിൽ ഒരുപക്ഷെ വെജൈനൽ ഡ്രൈനസ് ആയിരിക്കാം കാരണമെന്ന് അനുമാനിക്കാം. എങ്കിലും ഈ പറഞ്ഞ എൻഡോമെട്രിയോസ്, ചില ഗർഭാശയ മുഖ ക്യാൻസർ, അല്ലെങ്കിൽ ഗർഭാശയത്തിലോ യോനീനാളത്തിലോ ഉണ്ടാകാവുന്ന ഇൻഫെക്ഷൻസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. അത് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് പരിശോധിച്ച് ഇത്തരം ശാരീരിക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ, ഇതൊരു മെനോപോസൽ ചേഞ്ചസിൻ്റെ ഭാഗമാണെന്നറിഞ്ഞാൽ HRT, ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി, ഒരു പരിധിവരെയും അവർക്ക് ഗുണം ചെയ്യുന്നതാണ്. അത് ചില ഡോക്ടേഴ്സൊക്കെ ചെയ്യാറുണ്ട്. അത് ഗൈനക്കോളജിസ്റ്റ് തന്നെയാണ് അതും ചെയ്യുക. അങ്ങനെയുള്ളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ആദ്യം ശാരീരിക പരിശോധനകളെല്ലാം നടത്തി കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചികിത്സ ചെയ്താൽ അവരുടെ ലൈംഗികമായിട്ടുള്ള ഫങ്ഷൻസ് കുറച്ചുകൂടി ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഈ ഹോർമോൺ ചികിത്സ നമ്മളിവിടെ ചെയ്യുന്നുണ്ടോ? ആശുപത്രിയിൽ ചെയ്യുന്നു. ചില പേഷ്യൻസിനൊക്കെ ചെയ്തിട്ടുണ്ട്. സാധാരണ ചെയ്യേണ്ടി വരാറില്ല, എങ്കിലും റെയറായിട്ട് മാത്രം വളരെ ജുഡീഷ്യസ് ആയിട്ട് ഗൈനക്കോളജിസ്റ്റ് നോക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഗൈനക്കോളജിസ്റ്റിൻ്റെ സൂപ്പർവിഷനിലായിരിക്കണം അത്തരം ചികിത്സകൾ നടക്കുന്നത്. അപ്പോൾ മാസമുറയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ മാസമുറ നിന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടിയന്തരമായ ഒരു ഇടപെടൽ അനിവാര്യമായ കാര്യമാണ്. പ്രത്യേകിച്ചും ഇവർക്ക് വേദനയുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സീരിയസ് ആയിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ പോയി കാണേണ്ടതുണ്ട്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.